ഞാൻ ഡോക്ടർ നീരാഞ്ജന, ശിവ നാച്ചുറൽസിലെ ഹോമിയോപ്പതി ഫിസിഷ്യൻ. നമ്മളിൽ പലരെയും ബുദ്ധിമുട്ടിക്കുന്ന പ്രശ്നമാണ് അകാല നര, അല്ലെങ്കിൽ പെട്ടെന്ന് മുടി നരയ്ക്കുക എന്നത്. ഇതൊരു സൗന്ദര്യ പ്രശ്നമായിട്ടാണ് കൂടുതൽ ആൾക്കാരും കാണുന്നത്. ഈ മുടി നരയ്ക്കുക എന്ന് പറയുന്നത് പ്രായമാവുന്നതിന് മാത്രം ലക്ഷണമൊന്നുമല്ല, ചെറിയ പ്രായം മുതലേ മുടി നരയ്ക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ മുടി നരയ്ക്കാനായിട്ട് ഒരുപാട് കാരണങ്ങൾ ഉണ്ടാവും. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ നമുക്ക് മുടി നരയ്ക്കാം, അതുപോലെ തന്നെ അമിതമായ സ്ട്രെസ്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് മുടി നരയ്ക്കാം. ഇതൊന്നും അല്ലാതെ നമ്മുടെ ശരീരത്തിൽ ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന് പറഞ്ഞ രാസവസ്തു ഉണ്ട്. ഇത് നമ്മുടെ ഹെയറിന്റെ കോശങ്ങളിൽ അമിതമായിട്ട് അടിഞ്ഞു കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെയറിന് കളർ കൊടുക്കുന്ന പിഗ്മെന്റിനെ ബാധിക്കും. നമ്മുടെ ഹെയറിന് കളർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന പിഗ്മെന്റിനെ നിയന്ത്രിക്കുന്നത് കാറ്റലൈസ് ചെയ്യുന്ന ഒരു എൻസൈം ആണ്. അപ്പൊ ഈ ഹൈഡ്രജൻ പെറോക്സൈഡ് ഒരുപാട് കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കാറ്റലൈസിങ് എൻസൈമിന്റെ പ്രൊഡക്ഷനെ ബാധിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് നമ്മുടെ മുടി കൂടുതലായിട്ട് നരയ്ക്കുന്നത്. മറ്റു കാരണങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ മുടി നരയ്ക്കാം. പിന്നെ പാരമ്പര്യമായിട്ട് ഇപ്പോൾ പൊതുവെ നമ്മുടെ പാരന്റ്സ് ഒക്കെ ചെറിയ പ്രായം മുതലും മുടി നരച്ച ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി പെട്ടെന്ന് നരയ്ക്കാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ നമ്മൾ കുളിക്കുന്ന വെള്ളത്തിൽ ക്ലോറിന്റെ അംശം കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മുടി നരയ്ക്കാം. പിന്നെ നമുക്ക് പെട്ടെന്നുള്ള എന്തെങ്കിലും അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് മുടി നരച്ച് വരുന്നുണ്ട്. പിന്നെ ചില മരുന്നുകളുടെ കാരണങ്ങൾ കൊണ്ടും നമ്മൾ ധാരാളമായിട്ട് ചില മെഡിസിൻസ് നിരന്തരമായി എടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ആ മരുന്ന് കാരണം കൊണ്ട് നമുക്ക് മുടി നരയ്ക്കുന്നുണ്ട്. പിന്നത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മുടിക്ക് ഇപ്പോഴും ചെയ്യുന്ന കെമിക്കൽ ട്രീറ്റ്മെന്റ്സ്, ഈ ഹെയർ കളറിങ്ങും അതുപോലെ തന്നെ സ്മൂത്തനിങ് അതുപോലത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി നരയ്ക്കുന്നുണ്ട്. നമ്മുടെ മുടി കളർ ചെയ്യാനൊക്കെ ഒരു ബ്ലീച്ച് പോലത്തെ ഏജന്റും കാര്യങ്ങളൊക്കെ സ്ഥിരമായിട്ടിരുന്ന ആൾക്കാരാണെങ്കിൽ ആ ഒരു മുടി നരച്ച് വരുന്നുണ്ട്. പിന്നെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോഴും ഈ ഹെയർ തേക്കുന്ന ഓയിലും കാര്യങ്ങളൊക്കെ മാറ്റി മാറ്റിയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പൊ സ്ഥിരമായിട്ട് നമ്മൾ ഒരു ഓയിൽ യൂസ് ചെയ്യാതെ നമ്മൾ ഓരോ മാർക്കറ്റിൽ നിന്നും കാണുന്ന ഓരോ സൗന്ദര്യവർദ്ധ വസ്തുക്കളെ പോലെ തന്നെ ഓരോന്ന് വാങ്ങിച്ച് നമ്മുടെ തലയിലൊക്കെ തേച്ച് കഴിഞ്ഞാൽ നമുക്ക് മുടി നരയ്ക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഷാമ്പു, നമ്മൾ ഉപയോഗിക്കുന്ന ഷാമ്പു ഒക്കെ ഒരുപാട് സ്ട്രോങ് ആയിട്ടുള്ള ഷാമ്പു ഒക്കെയാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കണ്ടീഷണർ ആണെങ്കിൽ അങ്ങനെ തന്നെയാണ്. നമ്മൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഷാമ്പും കണ്ടീഷണർ ഒക്കെയാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി നരയ്ക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുമ്പോൾ ഓരോ പ്രൊഡക്റ്റ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ മാറ്റി മാറ്റിയിട്ട് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ മുടി കൊഴിച്ചിലും വരാം, അതുപോലെ തന്നെ മുടി നരയ്ക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഇതൊരു കാര്യം നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ കാര്യം തന്നെയാണ്. നമ്മൾ ഇപ്പോഴും പുറത്തുനിന്ന് ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ തന്നെ നമ്മൾ നല്ല ഭക്ഷണം കഴിക്കാതെ എപ്പോഴും ഹോട്ടൽ ഫുഡും അതുപോലെ തന്നെ സ്ട്രീറ്റ് ഫുഡും കളർ ചേർത്തിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഒരുപാട് കഴിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുടി നരയ്ക്കാം. പിന്നെ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിന്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നമ്മുടെ ഉറക്കം, നമ്മൾ കറക്റ്റ് സമയത്ത് ഉറങ്ങുന്നില്ല അല്ലെങ്കിൽ നമുക്ക് ഉറക്കം കിട്ടാത്ത ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മുടി നരയ്ക്കുന്നുണ്ട്. പിന്നെ സ്ട്രെസ്സും വലിയൊരു ഫാക്ടർ തന്നെയാണ് നമുക്ക് മുടി നരയ്ക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പൊ നമ്മൾ ചെറിയ പ്രായം മുതലുള്ള മുടി നരയ്ക്കലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പരിധി വരെ നിയന്ത്രിച്ചു കൊണ്ടാൻ സാധിക്കും. അതല്ല, ഒരു ഏജ് കഴിഞ്ഞതിന് ശേഷം വരുന്ന മുടി നരയ്ക്കലാണെന്നുണ്ടെങ്കിൽ അത് റീബിൽഡ് ചെയ്യാന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പൊ നമുക്ക് മുടി നരയ്ക്കുന്നതിന്റെ കാര്യങ്ങൾ കുറച്ചു കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഹൈഡ്രജൻ പെറോക്സൈഡിന്റെ പ്രൊഡക്ഷനിൽ നമ്മൾ മാറ്റം വരുത്തണം. ഇതിനായിട്ട് നമുക്ക് നമ്മുടെ ഭക്ഷണത്തിൽ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം. അതുപോലെ തന്നെ ഫോളിക് ആസിഡ് കഴിക്കാം, അയേൺ കഴിക്കാം, കോപ്പർ കഴിക്കാം, സെലീനി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം. ഈ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചാള, ഇല, ചൂര പോലത്തെ മത്സ്യങ്ങളൊക്കെ കഴിക്കാവുന്നതാണ്. ഇതിൽ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് പോലെ തന്നെ മീനെണ്ണയുടെ അംശവും കൂടുതലാണ്. പിന്നെ നമുക്ക് ഈ സെലീനിയം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഷെൽഫിഷ്, ഞണ്ട്, കൂന്തള്, ചെമ്മീൻ ഇതുപോലത്തെ ഷെൽഫിഷും കാര്യങ്ങളും കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സെലീനവും കിട്ടും. പിന്നെ കോപ്പർ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കൊണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് തേനിലൊക്കെ ഒരുപാട് കോപ്പർ അടങ്ങിയിട്ടുണ്ട്. പിന്നെ മഷ്റൂമിൽ കോപ്പറും സെലീനത്തിന്റെ അളവൊക്കെ ഒരുപാട് കൂടുതലാണ്. അതുപോലെ തന്നെ പ്രോട്ടീനും കൂടുതലാണ്. അപ്പൊ നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ കൂണൊക്കെ കറി വെച്ചിട്ട് കഴിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ബീട്രൂട്ട് ഒക്കെ ഉപ്പേരി വെച്ച് കഴിക്കാം. പിന്നെ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഗ്രീൻ ലീഫ് വെജിറ്റബിൾസ്, ധാരാളം മലക്കറികളും പച്ചക്കറികളും ഫ്രൂട്ട്സും കഴിക്കണം. പിന്നെ നട്സ് ഒക്കെ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അപ്പൊ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ മുടി നരയ്ക്കല് ഫുള്ളി മാറും എന്നല്ല പറഞ്ഞത്, നമ്മുടെ മുടിക്കുള്ളിലുള്ള ഹൈഡ്രജൻ പെറോക്സൈഡിന്റെ പ്രൊഡക്ഷൻ കൂടുതലാണെങ്കിൽ നമുക്ക് കുറച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നെ നമ്മുടെ ഈ ഇപ്പോൾ നമ്മൾ പൊല്യൂഷൻ ഒക്കെ ഉള്ള സ്ഥലത്താണ് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലും, അതുപോലെ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് ക്ലോറിൻ അടങ്ങിയിട്ടുള്ള വാട്ടറിലൊക്കെ കുളിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒക്കെ അവിടെ ഓക്സിഡൈസിങ് സ്ട്രെസ് കൂടും. അപ്പൊ ഈ ഒരു കാരണം കൊണ്ട് നമുക്ക് മുടി നരയ്ക്കാം. അപ്പൊ ക്ലോറിന്റെ വാട്ടറൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തലേ ദിവസം വെള്ളം ഒന്ന് പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ക്ലോറിന്റെ അംശമൊക്കെ ഒന്നില്ലെങ്കിൽ വെള്ളത്തിന്റെ മുകളിലോ അല്ലെങ്കിൽ താഴെയായിട്ട് വന്ന് അടിഞ്ഞുകൂടും. നമുക്കത് മാറ്റിയിട്ട് ആ വെള്ളം ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ സ്ട്രെസ്, നിങ്ങൾക്ക് ഒരുപാട് സ്ട്രെസ് കാര്യങ്ങളോ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് കൊണ്ടുവരെ തന്നെ വേണം. കാരണം അതുപോലെ തന്നെ ഉറക്കം വലിയൊരു ഫാക്ടറാണ്. നമുക്ക് എല്ലാ കംപ്ലൈന്റിനും ഉറക്കം നല്ലൊരു ഫാക്ടറാണ്, അതുപോലെ തന്നെ വെള്ളം കുടിക്കുന്നതും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ ഇപ്പോഴും ഫുൾ ടൈം പുറത്തുനിന്നൊക്കെ ഫുഡ് വാങ്ങിച്ച് കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതൊക്കെ നിങ്ങളൊന്ന് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരണം. കാരണം നമ്മൾ എപ്പോഴും പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹെൽത്തിനെ വളരെ ദോഷകരമായിട്ട് ബാധിക്കും.
നമ്മുടെ വയറിനെ ആണെങ്കിലും ശരി, ഹെൽത്തിനെ ആണെങ്കിലും ശരി, നമ്മുടെ സ്കിന്നിനെ ഹെയറിനൊക്കെ ഒരുപാട് ദോഷകരമായിട്ട് തന്നെ ബാധിക്കും. അപ്പൊ നിങ്ങൾ പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങിച്ച് കഴിക്കുന്നത് പരമാവധി കുറയ്ക്കണം. പിന്നെ നമുക്ക് എപ്പോഴും വീട്ടിൽ സലാഡൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് സലാഡ് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം, അപ്പൊ നമ്മൾ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ അതിന് സലാഡൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം അതിന്റെ മുകളിൽ നിന്ന് ഒലിവ് ഓയിൽ ഒഴിക്കാവുന്നതാണ്. അപ്പൊ ഒലിവ് ഓയിൽ വളരെയധികം നല്ലതാണ്, നമ്മുടെ സ്കിന്നിനും വയറിനും ഹെയറിനും ഒക്കെ നല്ലതാണ്. നിങ്ങൾ കുക്ക് ചെയ്യണമെന്നില്ല, ഇപ്പൊ കറി ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണെങ്കിലും അല്ലെങ്കിൽ സലാഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം അതിന്റെ മുകളിൽ ഒന്ന് ഒഴിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എപ്പോഴും ഒരേ ഓയിൽ തന്നെ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. മാറ്റി മാറ്റി ഓയിലും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാതെ എപ്പോഴും നമ്മൾ ഒരേ ഓയിൽ തന്നെ യൂസ് ചെയ്യണം. സ്ഥിരമായിട്ട് ഒരേ എണ്ണ യൂസ് ചെയ്യുന്നതായിരിക്കും നമ്മുടെ തലയും മുടിക്ക് എപ്പോഴും നല്ലത്. അതുപോലെ നമ്മൾ കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള അല്ലെങ്കിൽ എപ്പോഴും നല്ല മൈൽഡ് ആയിട്ടുള്ള ഷാമ്പും കണ്ടീഷണറൊക്കെ വേണം ഉപയോഗിക്കാനായിട്ട്. ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് താളിപ്പൊടിയൊക്കെ അവൈലബിൾ ആണ്. ഇപ്പോൾ താളിപ്പൊടി ഉപയോഗിക്കാം. ഇപ്പൊ താളിപ്പൊടി നിങ്ങൾക്ക് പുറത്തുനിന്ന് വാങ്ങിച്ച് തേക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ചെമ്പരത്തിയുടെ ഇല ഉണക്കി പൊടിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഹോസ്റ്റലിലൊക്കെ ഉള്ള കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും നമ്മുടെ ചെമ്പരത്തിയുടെ ഇല അല്ലെങ്കിൽ അതിലൊരു കറ്റാർവാഴയൊക്കെ ഇട്ടിട്ട് അത് ഉണക്കി പൊടിച്ച് നമുക്ക് എപ്പോൾ വേണമെങ്കിലും അത് യൂസ് ചെയ്ത് അങ്ങനെ ചീത്തയൊന്നും പോകില്ല. ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ബദാമിന്റെ ഓയിലും നെല്ലിക്കയുടെ നീരും വൈറ്റമിൻ ഇന്റെ ക്യാപ്സൂളും കൂടെ പൊടിച്ച് മിക്സ് ആക്കിയിട്ട് തലയോട്ടിൽ തേച്ച് പിടിപ്പിക്കുക എന്നത്. നമ്മളിങ്ങനെ തേച്ച് പിടിക്കുന്നത് വഴി നമ്മുടെ തലയോട്ടിയിലെ ഓക്സിഡൈസിങ് സ്ട്രെസ്സും കാര്യങ്ങളും കുറയ്ക്കുന്നുണ്ട്. അപ്പോൾ ഓക്സിഡൈസിങ് സ്ട്രെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ബദാമിന്റെ ഓയിൽ ആണെങ്കിലും നെല്ലിക്കൻ്റെ നീരാണെങ്കിലും വൈറ്റമിൻ ഇന്റെ ക്യാപ്സൂൾ ആണെങ്കിലും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് മൂന്നും കൂടെ മിക്സ് ആക്കിയിട്ട് തലയോട്ടിൽ തേച്ച് പിടിപ്പിക്കാം. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ കറിവേപ്പിന്റെ ഇലയൊക്കെ നല്ലതാണ്. അപ്പൊ കറിവേപ്പിന്റെ ഇലയൊക്കെ നിങ്ങൾക്ക് ഭക്ഷണത്തിൽ കഴിക്കുമ്പോൾ കുറച്ചധികം ചേർത്ത് കഴിക്കും, അല്ലെങ്കിൽ നമുക്ക് കറിവേപ്പിന്റെ ഇല അതുപോലെ തന്നെ കയ്യുണ്ണിയൊക്കെ ഇട്ടിട്ട് എണ്ണ കാച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. ഇപ്പൊ ഈ കയ്യുണ്ണി ആണെങ്കിലും കറിവേപ്പിന്റെ ഇലയാണെങ്കിലും മൈലാഞ്ചിയുടെ ഇല, ഇതൊക്കെ നമുക്ക് മുടി വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഇപ്പൊ നമുക്ക് വീട്ടിലൊക്കെ അമ്മമാരൊക്കെ കാച്ചി എണ്ണയൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരുടെ മുടിയൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, പെട്ടെന്ന് നരക്കില്ല. നമുക്ക് കാച്ചി എണ്ണയൊക്കെ എല്ലാവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റില്ല, കാരണം നമുക്ക് നീർക്കെട്ടൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ അഥവാ കാച്ചി എണ്ണ ഉപയോഗിച്ച് ചീരുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് തന്നെ നിങ്ങൾ തേച്ചാൽ മതി. ഇപ്പൊ നമുക്ക് വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും കൊണ്ടും കാച്ചി എണ്ണ ഉണ്ടാക്കാം. വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും ഉദ്ദേശിച്ചാൽ ഉലുവ നമുക്ക് എടുക്കാം, ചെറിയുള്ളി എടുക്കാം, അതുപോലെ തന്നെ കയ്യുണ്ണിയും നെല്ലിക്ക മൈലാഞ്ചിയുടെ ഇല ഇതെല്ലാം ആയിട്ട് നമ്മൾ എണ്ണ കാച്ചി വെച്ചതൊക്കെ കുറെ കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ നമുക്ക് തേക്കുന്നത് വഴി പ്രത്യേകിച്ച് ദോഷമൊന്നുമില്ല. മുടിക്ക് ഉള്ളു വെക്കാനാണെങ്കിലും മുടി നീളാനൊക്കെ ആണെങ്കിലും ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് മുടി കൊഴിച്ചിലാണെങ്കിലും മുടി നരയ്ക്കുന്നതിന്റെ പ്രശ്നങ്ങളും നിയന്ത്രിച്ചു കൊണ്ടുവരാൻ സാധിക്കും. പക്ഷെ നമ്മൾ മുടി നരച്ചു തുടങ്ങുന്ന സമയത്ത് വൈറ്റമിന്റെ ഡെഫിഷ്യൻസി ഉണ്ടോ എന്നൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കുള്ളൂ. പിന്നെ പാരമ്പര്യമായിട്ട് മുടി നരയ്ക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏജ് കഴിഞ്ഞിട്ട് മുടി നരയ്ക്കുന്ന ആൾക്കാരാണെങ്കിലും നമുക്കത് റീബിൽഡ് ചെയ്യാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ നമുക്ക് അതിന്റെ കാരണങ്ങൾ കുറച്ചു കൊണ്ടുവരാനേ സാധിക്കുള്ളൂ. നമുക്ക് എപ്പോഴും ഈ ഡൈയും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ മാസത്തിൽ ഒന്നോ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോഴൊക്കെ നാച്ചുറൽ ആയിട്ടുള്ള ഹെന്നാപ്പാക്കും കാര്യങ്ങളും ഉപയോഗിക്കാം. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. താങ്ക് യു.